Hi friends, welcome to Grandmother Tips. In this video, we have a cuttula blanket. ഓരോരോ ഓപ്ഷൻ ഉണ്ട്, എത്ര വെള്ളം വേണം, അത് ഇത്. ഇതിൽ ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള ഇതിൽ ഒരു സൈഡിൽ കാണിക്കുന്നത് ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. എനിക്കിപ്പോൾ അതിൽ ക്യാമറ അങ്ങനെ ചരിച്ച് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം അതിൻ്റെ ഇത് അങ്ങനെയാണ്, വാഷിംഗ് മെഷീൻ ഒരു സൈഡിലാക്കി വെച്ചിരിക്കുന്നുണ്ട്. ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഹെവി ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് രണ്ടിലിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. ഹെവി ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലവണ്ണം അലക്കി വരാനായിട്ടുള്ള ഒരു ഇതും നമുക്ക് എത്ര ഇതിലാണെങ്കിലും ചെയ്യാൻ പറ്റും. ബ്ലാങ്കറ്റ് എന്നുള്ള ഓപ്ഷനിലുണ്ട്. അപ്പം ഞാൻ ഇതിൽ ബ്ലാങ്കറ്റ് ഓപ്ഷനിലാണ് ഇട്ടിട്ടാണ് ചെയ്യാറുള്ളത്. നമുക്കിപ്പോൾ ഒരുപാട് അഴുക്കൊക്കെ ഉള്ള ഇതൊക്കെയാണെങ്കിൽ ഹെവി ഡ്യൂട്ടിയിൽ നമ്മൾ കട്ടിയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഹെവി ഡ്യൂട്ടിയിൽ ഇട്ടിട്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്ക് വെള്ളമൊക്കെ വന്നോളും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ പിന്നെ ഒന്നും ശ്രദ്ധിക്കാറില്ല, അത് തനി അങ്ങ് എല്ലാം ചെയ്ത് ഡ്രൈ ആയിട്ട് വന്നോളും. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ബ്ലാങ്കറ്റ് എന്നുള്ള ഓപ്ഷനിൽ ഇടാൻ നോക്കുക, അല്ലെങ്കിൽ ഹെവി ഡ്യൂട്ടി അങ്ങനെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഓപ്ഷനിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ടത്, അല്ലാണ്ട് ഉണങ്ങി വന്നു ആകെ. ഇനിയിപ്പോൾ അതിനൊന്നും 10-20 മിനിറ്റ് ഒന്ന് വിരിച്ച് വലിയ വെയിലത്താണെങ്കിൽ 5 മിനിറ്റ് ഇട്ട് തന്നെ ആയിക്കോളും, അല്ലാണ്ട് ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ടോ ഒരു പ്രശ്നമില്ല, രണ്ടെണ്ണം ഒരുമിച്ച് അങ്ങോട്ട് ഇടുക ചെയ്തത്, നിങ്ങൾ തന്നെ കണ്ടതാണല്ലോ സംഭവം. അതിൻ്റെ അടിയിൽ വേറെ തുണികളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വാഷ് ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അധികം ഓവർലോഡ് കൊടുക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. താങ്ക് യു.